Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Hare Hare. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna. Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Vasudevaya. Om Jnana Mirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swami Nitinamine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Jai Shri Radha. Hare Krishna. In Adhyayam 16 Deva Asura Bhavangalana പഠിക്കുന്നത്. ദൈവികമായിട്ടുള്ളതും ആസുരികമായിട്ടുള്ളതുമായിട്ടുള്ള സ്വഭാവങ്ങൾ. അപ്പോൾ ഈ ലോകത്തിൽ രണ്ട് വിധത്തിലുള്ള ജീവജന്തുക്കളെ കാണാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഒരു കൂട്ടർ ദൈവികമായ സ്വഭാവമുള്ളവരായിരിക്കും, മറ്റൊരു കൂട്ടർ ആസുരിക സ്വഭാവമുള്ളവരായിരിക്കും. ഈ രണ്ടു കൂട്ടരെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ആകമാനം കാണുവാൻ സാധിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഈ അധ്യായത്തിന്റെ 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങളിൽ ദൈവികമായിട്ടുള്ള സ്വഭാവത്തെയും ആസുരിക സ്വഭാവത്തെയും ഭഗവാൻ വിവരിക്കുന്നു. പിന്നീട് ആസുരിക സ്വഭാവത്തെ കുറിച്ചുള്ള വിവരണം മാത്രമാണ്. അവരുടെ പ്രവൃത്തികൾ, അവരുടെ ചിന്താഗതികൾ എല്ലാം ഭഗവാൻ വിവരിക്കുന്നു 7 മുതൽ 20 വരെ. അതിൽ നിന്ന് ഈ എങ്ങനെയാണ് നമ്മിൽ ആസുരിക സ്വഭാവം വളർന്നു വരുന്നത്, ആ ആസുരിക സ്വഭാവത്താൽ നമുക്ക് എന്താണ് അതിന്റെ പ്രതിഫലമായിട്ട് നമുക്ക് ലഭിക്കുന്നത്, നമ്മൾ അതുമൂലം ഭഗവാൻ പറയുന്നത് നമ്മൾ നരകത്തിൽ പോയി വീഴുവാനും അങ്ങനെ അധപ്പതിക്കുവാനും എല്ലാം ചാൻസ് ഉണ്ട് എന്ന് പറയുന്നു. അതിൽ നിന്ന് പിന്നെ രക്ഷപ്പെടണമെങ്കിൽ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആസുരിക സ്വഭാവം നമ്മിൽ വളർന്നു വരാതെ നമ്മൾ സൂക്ഷിക്കാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് അതും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ആധ്യാത്മിക ജ്ഞാനമാണ്. എന്തുകൊണ്ടാണ് ഇതും ജ്ഞാനമാകുന്നത്? അതായത് ഒരു മനുഷ്യനിൽ കാണപ്പെടുന്ന അല്ലെങ്കിൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന ഈ ഗുണങ്ങൾ ആസുരികവും ദൈവികവുമായിട്ടുള്ള സ്വഭാവത്തെ കുറിച്ച് അത് എങ്ങനെ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനമാകും, അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഭഗവാൻ പറഞ്ഞു തരുന്നത് ഇപ്പോൾ ഈ അവസാനത്തെ 6 അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത് ജ്ഞാനയോഗമാണ്, അറിവാണ്. എന്തിനെ കുറിച്ചുള്ള അറിവാണ്? ഈ അധ്യായത്തിൽ മനുഷ്യനിൽ കാണപ്പെടുന്ന 2 വിധത്തിലുള്ള സ്വഭാവങ്ങൾ, അത് നമ്മളെ എങ്ങനെ ബാധിക്കുന്നു, ആധ്യാത്മികമായിട്ടുള്ള ഉയർച്ചയിൽ ഈ സ്വഭാവങ്ങൾ നമ്മളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം കഴിഞ്ഞ അധ്യായത്തിൽ ഒരു അരയാൽ വൃക്ഷത്തെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞത്. ഭൗതിക പ്രപഞ്ചമാകുന്ന അരയാൽ വൃക്ഷം. ആ അരയാൽ വൃക്ഷം ആരംഭിക്കുന്നത് ബ്രഹ്മലോകത്ത് നിന്നാണ് എന്ന് പറയുന്ന വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ടാണ് അരയാൽ വൃക്ഷം. ആധ്യാത്മിക ലോകത്തിന്റെ പ്രതിബിംബമായിട്ടുള്ള അരയാൽ വൃക്ഷം. അപ്പോൾ മുകളിലേക്കുള്ള നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഈ അരയാൽ വൃക്ഷത്തെ അല്ലെങ്കിൽ ഭൗതിക പ്രപഞ്ചത്തെ പരിപോഷിപ്പിക്കുന്നത്.
അങ്ങനെ ആ ത്രിഗുണങ്ങളാൽ പരിപോഷിപ്പിക്കപ്പെട്ടിട്ടുള്ള ഭൗതിക പ്രപഞ്ചത്തിന്റെ മുകൾ ഭാഗം അല്ലെങ്കിൽ അരയാൽ വൃക്ഷത്തിന്റെ മുകൾ ഭാഗം ദൈവീക ഗുണങ്ങളാൽ സമൃദ്ധമായിട്ടുള്ള ദേവന്മാരാൽ ഋഷിമാരാൽ സഹവസിക്കുന്ന ലോകങ്ങളാണ് എന്ന് മനസ്സിലാക്കണം. അതായത് ബ്രഹ്മലോകം തൊട്ട് നമ്മുടെ ഭൂമി വരെയുള്ള ആ ലോകങ്ങളിൽ വസിക്കുന്നവരെല്ലാവരും തന്നെ സാത്വിക സ്വഭാവമുള്ള ദേവന്മാരും ഋഷിമാരും എല്ലാവരുമാണ്. അപ്പോൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ടതാണ് ഈ പ്രപഞ്ചം. അങ്ങനെ വരുമ്പോൾ സത്വഗുണം കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഈ ദേവലോകങ്ങളിലാണ്. സ്വർഗലോകം മുതൽക്ക് മുകളിലുള്ള ലോകങ്ങളിലാണ് സത്വഗുണം കാണപ്പെടുന്നത്. സത്വഗുണത്തിലുള്ളവരെല്ലാവരും തന്നെ ദൈവീകമായ ഗുണങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്നവരാണ്. അതുപോലെ ഭൂമിക്ക് താഴെയുള്ള ലോകങ്ങളിൽ ആസുര ഗുണങ്ങൾ, രാജസികവും താമസികവുമായിട്ടുള്ള ഗുണങ്ങൾ മാത്രം കാണപ്പെടുന്ന ലോകങ്ങളാണ് ഭൂമിക്ക് താഴെയുള്ള. അവിടെയാണ് ദൈത്യന്മാരും അസുരന്മാരും നാഗന്മാരും എല്ലാവരും വസിക്കുന്നത്. അവിടെ താമസികവും രാജസികവുമായിട്ടുള്ള ഗുണങ്ങളാണ് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ ഈ അധ്യായത്തെയും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ആധ്യാത്മികമായിട്ട് ഉയരണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ഭഗവാന്റെ പരമപദം പൂകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അസുര സ്വഭാവങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ അറിയണം. ആ അസുര സ്വഭാവങ്ങൾ വളരാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സുരക്ഷിതരായിരിക്കണം. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ദൈവിക ഗുണങ്ങളെ വളർത്തിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ദേവലോകങ്ങളിലേക്ക്, മഹർഷിമാരുടെ ലോകങ്ങളിലേക്ക് ഉയർന്ന് അവിടെ പോയിട്ടും ഭഗവാന്റെ സേവകൾ ചെയ്ത് നമുക്ക് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കും. അതുകൊണ്ട് ഭഗവാൻ ഈ അധ്യായത്തിൽ നമ്മൾ വളർത്തിയെടുക്കേണ്ടതായിട്ടുള്ള ദൈവിക ഗുണങ്ങളെയും അതുപോലെ നമുക്ക് ചുറ്റും കാണപ്പെടുന്ന ആസുര സ്വഭാവമുള്ളവരെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരുന്നു. അവിടെ ജീവാത്മാക്കളുടെ പുണ്യ പാപ കർമ്മങ്ങളെ അരയാൽ വൃക്ഷത്തിന്റെ വേരുകൾ എന്ന് പറഞ്ഞു. 16-ാം അധ്യായം ആ ഭൗതിക പ്രപഞ്ചത്തിന്റെ വൃക്ഷത്തിൽ ഒരാളെ ഉയർത്തുകയും ആത്യന്തികമായി മോക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ദൈവിക ഗുണങ്ങളെ വിവരിക്കുന്നു. ഈ അധ്യായത്തിൽ അരയാൽ വൃക്ഷത്തിന്റെ ഉയർന്ന ഭാഗങ്ങളിലാണ് ദൈവിക ഗുണങ്ങളുള്ള ദേവന്മാരെല്ലാവരും വസിക്കുന്നത്. അവിടേക്ക് നമുക്ക് എങ്ങനെ ഉയരാൻ സാധിക്കും? അതിന് ദൈവിക ഗുണങ്ങൾ ആവശ്യമാണ്. സത്വഗുണത്തിൽ നമ്മൾ ഉയരണം. അങ്ങനെ ഉയർന്ന് അവസാനം നമുക്ക് ഭഗവാന്റെ പരമപദം പോകാനും സാധിക്കും. അങ്ങനെ നമ്മളെ ഉയർത്തുന്ന സത്വഗുണത്തെ, ദൈവിക ഗുണങ്ങളെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരുന്നു. കൂടാതെ ആസുര ഗുണങ്ങളെ കുറിച്ചും, മരത്തിന്റെ താഴേക്കും ഒടുവിൽ നരകത്തിലേക്കും നയിക്കുന്ന മാനസികാവസ്ഥ, അതാണ് ആസുര സ്വഭാവം. ആസുര സ്വഭാവം മൂലം ഒരാൾ എത്രമാത്രം അധപ്പതിക്കും, എങ്ങനെ അയാൾ പിന്നീട് പാപകർമ്മങ്ങൾ ചെയ്ത് നരകത്തിലേക്ക് തന്നെ പോയി കളയുന്നു എന്ന് ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു തരികയാണ്. ദൈവിക ഭാവവും ആസുരിക ഭാവവും ആദ്യത്തെ 3 ശ്ലോകങ്ങളിൽ ഭഗവാൻ 26 ദൈവിക ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു തരുന്നു. ദൈവികമായ 26 സ്വഭാവ സവിശേഷതകൾ ഭഗവാൻ കൃഷ്ണൻ പട്ടികപ്പെടുത്തുന്നു. ആൽമരത്തിൽ ഒരാളെ ഉയർത്തുകയും ആത്യന്തികമായി മോക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഗുണങ്ങളാണ് അവ. അവ എന്തൊക്കെയാണ് എന്ന് നമ്മൾ നോക്കാം. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവീകതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പോൾ ദൈവികമായ ഗുണങ്ങൾ അല്ലെങ്കിൽ സത്വഗുണം നമ്മിൽ വളർത്തിയെടുക്കുന്നതോടുകൂടി നമ്മിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ നമ്മിൽ വളർന്നു വരുന്നത് നമുക്ക് അറിയാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ തന്നെ നമ്മൾ കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ ആരംഭിക്കുമ്പോൾ
ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്യുക, ഭഗവാന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുക, ഭഗവാനെ കുറിച്ച് രാവിലെയും വൈകുന്നേരവും ഭാഗവതവും ഭഗവത്ഗീതയും എല്ലാം കേൾക്കുക, സ്വയം വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്നിങ്ങനെ ചെയ്ത് നമ്മൾ വരുമ്പോൾ നമ്മിൽ ഈ ദൈവിക ഗുണങ്ങൾ ഓരോന്നോരോന്നായിട്ട് വളർന്നു വരുന്നത് നമുക്ക് അറിയുവാൻ സാധിക്കും. നമ്മിലുള്ള ദുർഗുണങ്ങളെല്ലാം ഇല്ലാതാകുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. അതായത് അനാവശ്യമായിട്ടുള്ള സംഭാഷണം നമ്മൾ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നു. പരദൂഷണം വെറുതെയാണ്, അതിന്റെ ആവശ്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. കൂടാതെ അനാവശ്യമായിട്ട് മറ്റുള്ളവരോട് ദേഷ്യപ്പെടാനോ മറ്റുള്ളവരിൽ അസൂയ വളർത്താനോ ഒന്നും തന്നെ നമ്മൾ താല്പര്യപ്പെടുന്നില്ല. മറ്റുള്ളവരുടെ വാക്കുകൾ നമ്മളെ മുറിപ്പെടുത്തുന്നില്ല. നമ്മൾ സമാധാനമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവർ നമ്മളോട് ദേഷ്യപ്പെട്ടാലും നമ്മളെ അപമാനിച്ചാലും നമ്മുടെ മനസ്സിൽ അവരോട് ക്രോധമോ വൈരാഗ്യമോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, നമ്മിൽ നമ്മുടെ ഭഗവാനോടുള്ള സേവനങ്ങൾ മൂലം നമ്മിൽ ദൈവിക ഗുണങ്ങൾ വളർന്നു വരികയാണ്. ഭൗതികമായിട്ടുള്ള ഗുണങ്ങളെല്ലാം നീങ്ങി ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ നമ്മിൽ വളർന്നു വരുന്നു. സത്വഗുണത്തിന്റെ പ്രഭാവമാണത്. അപ്പോൾ ഈ ഗുണങ്ങളെല്ലാം തന്നെ പ്രഭുപാദ പറയുന്നത് 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളാലും നിയന്ത്രിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യനിൽ കാണപ്പെടേണ്ടതാണ് ഈ ഗുണങ്ങൾ. അപ്പോൾ ഈ ഓരോ ഗുണങ്ങൾ 4 ആശ്രമങ്ങളിൽ, അതായത് ബ്രഹ്മചാരി, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസി, ഈ 4 ആശ്രമ വ്യവസ്ഥതയിലൂടെ നമ്മൾ ഓരോ മനുഷ്യനും കടന്നു പോകേണ്ടതാണ്. അതായത് നമ്മുടെ ചെറുപ്രായത്തിൽ വിവാഹം കഴിക്കുന്നതിന് മുൻപേ നമ്മൾ വിദ്യാർത്ഥികളായിരിക്കുന്ന അവസ്ഥയാണ് ബ്രഹ്മചാരികൾ, വിവാഹത്തിന് മുൻപുള്ള അവസ്ഥ. ആ അവസ്ഥ എല്ലാ മനുഷ്യരിലും കാണപ്പെടുന്നതാണ്. പിന്നീട് നമ്മൾ വിവാഹിതരാകുന്നു, ഗൃഹസ്ഥരാകുന്നു, ആ അവസ്ഥയും എല്ലാവരിലും കാണപ്പെടുന്നതാണ്. അതിനുശേഷം നമ്മൾ ഭഗവാനെ ആരാധിക്കാനായിട്ട് ആരംഭിക്കണം, സന്യാസം സ്വീകരിക്കണം, ഭൗതികതയോടുള്ള വിരക്തി വളർത്തിയെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് വാനപ്രസ്ഥം, സന്യാസം എന്നീ 2 ആശ്രമങ്ങൾ ഉള്ളത്. അപ്പോൾ ഈ 4 ആശ്രമങ്ങളും മനുഷ്യരിൽ അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിൽ കാണപ്പെടുന്നതാണ്. അപ്പോൾ ഈ 26 ഗുണങ്ങൾ ആരെല്ലാമാണ് വളർത്തിയെടുക്കേണ്ടത്? പ്രത്യേകമായിട്ട് ഈ ഗുണങ്ങൾ ആരിൽ കാണപ്പെടണം എന്ന് പ്രഭുപാദ പറഞ്ഞു തന്നിരിക്കുന്നു. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ 3 ഗുണങ്ങൾ സന്യാസിക്ക് ഉണ്ടാകേണ്ടതാണ് എന്ന് പ്രഭുപാദ പറയുന്നു. അതായത് അഭയം, സത്വസംശുദ്ധി, ജ്ഞാനയോഗ വ്യവസ്ഥിതി. അഭയം എന്ന് പറഞ്ഞാൽ ഭയരാഹിത്യം, ഭയമില്ലായ്മ. താൻ ഈ സന്യാസി സമൂഹത്തിൽ ഒറ്റയ്ക്കാണ്. കാരണം നമ്മൾ ഗൃഹസ്ഥന്മാർ, നമ്മൾ കുടുംബത്തോടു കൂടി വസിക്കുന്നു, നമുക്ക് അച്ഛനമ്മമാരുണ്ടാകുന്നു, മക്കളുണ്ടാകുന്നു, ഭാര്യ ഭർത്താക്കന്മാർ, സഹോദരന്മാർ, സഹോദരിമാർ, ഇവരെല്ലാവരും ചേർന്നിട്ടുള്ള ഒരു ജീവിതമാണ് ഒരു ഗൃഹസ്ഥനുള്ളത്. എന്നാൽ സന്യാസി ഇതെല്ലാം ഉപേക്ഷിച്ച് സ്വയം സന്യാസം സ്വീകരിച്ച് ഭഗവാനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഭയമുണ്ടാകാൻ പാടില്ല. ഒരു കാരണവശാലും തന്നെ ആരെങ്കിലും ആക്രമിക്കുമോ, തനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, താൻ ഒറ്റയ്ക്കല്ലേ, അങ്ങനെയുള്ള ചിന്തകൾ ഒന്നും തന്നെ സന്യാസിക്ക് ഉണ്ടാകരുത്. കാരണം പൂർണ്ണമായും പരമാത്മാവിനെ ആശ്രയിച്ചു കൊണ്ടുള്ള ഒരു ജീവിതമാണ് സന്യാസി നയിക്കേണ്ടത്. അതുകൊണ്ടാണ് സന്യാസിക്ക് ഉണ്ടാകേണ്ടുന്ന ഗുണമാണ് അഭയം അല്ലെങ്കിൽ ഭയമില്ലായ്മ. ആരിൽ നിന്നും സഹായം പ്രതീക്ഷിക്കാതെ പരമപുരുഷോത്തമന്റെ കാരുണ്യത്തെ മാത്രം സന്യാസി ആശ്രയിക്കണം. കാരണം അയാൾ ഏകനാണ്, നിരാശ്രയനാണ്. പരമാത്മരൂപിയായ കൃഷ്ണൻ തനിക്ക് സ്വയം അർപ്പണം ചെയ്ത ഒരാത്മാവിനെ രക്ഷിക്കും എന്ന ദൃഢവിശ്വാസം ഉണ്ടാകണം. അങ്ങനെ ഭയമില്ലായ്മ ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് സന്യാസിയാകാനുള്ള യോഗ്യതയുള്ളൂ. നേരെ മറിച്ച് എനിക്ക് പേടിയാകുന്നു, ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ സഞ്ചരിക്കും, ഞാൻ എവിടെ താമസിക്കും, എവിടെ കിടന്നുറങ്ങും, ആരെങ്കിലും എന്നെ ആക്രമിച്ചാലോ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ള പേടിയുള്ള ഒരാൾക്ക് സന്യാസിയാകാനുള്ള യോഗ്യതയില്ല. കാരണം ആ സമയത്ത് അദ്ദേഹം പൂർണ്ണമായും പരമാത്മാവിന്റെ ആശ്രയത്തിൽ ഇരിക്കേണ്ടുന്ന അവസ്ഥയാണ്. സന്യാസം എന്ന് പറയുമ്പോൾ എല്ലാം ഉപേക്ഷിച്ച് പൂർണ്ണമായിട്ടും ഭഗവാന് സമർപ്പിച്ച ഒരു ജീവിതമാണ്. അതുകൊണ്ട് അദ്ദേഹം പൂർണ്ണമായിട്ടും ഭയരഹിതനായിരിക്കണം. രണ്ടാമത്തേത് അസ്തിത്വത്തിന്റെ സംശുദ്ധി.
സത്വസംശുദ്ധി അതും സന്യാസിക്ക് ഉണ്ടായിരിക്കണം. കാരണം സന്യാസി ഒരിക്കലും കളങ്കിതനാകാൻ പാടില്ല. അദ്ദേഹം ആത്മീയമായിട്ടും ശാരീരികമായിട്ടും ആഭ്യന്തരമായിട്ടും പൂർണ്ണമായിട്ടും പരിശുദ്ധിയുള്ള ആളായിരിക്കണം. ശാരീരികമായിട്ടും അതുകൂടാതെ അകത്തുള്ള മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ അവയെല്ലാം തന്നെ പരിശുദ്ധമാകണം. ഒരു കളങ്കവും ഇല്ലാത്ത ഒരു വ്യക്തിയായിരിക്കണം സന്യാസി. അതുകൊണ്ട് നിയമങ്ങളും നിയന്ത്രണങ്ങളും കർശനമായി പാലിക്കണം. പ്രത്യേകിച്ച് സ്ത്രീകളുമായുള്ള അടുപ്പം നിരോധിച്ചിരിക്കുന്നു. സന്യാസികൾക്ക് സ്ത്രീകളുമായിട്ടുള്ള സംസർഗം നിരോധിച്ചിരിക്കുന്നു. കാരണം അദ്ദേഹത്തിന് സത്വത്തെ, അദ്ദേഹത്തിന്റെ ശരീരത്തെയും ആത്മാവിനെയും പരിശുദ്ധീകരിക്കാനായിട്ട് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു വ്യക്തമായി വ്യക്തിപരമായി വളരെ കർശനായിരുന്നു. ഉദാഹരണം, ചൈതന്യ മഹാപ്രഭു ചോട്ടാ ഹരിദാസിനെ ശിക്ഷിക്കുന്നു. അദ്ദേഹം സ്വയം ചൈതന്യ മഹാപ്രഭു സ്ത്രീകളുമായിട്ടുള്ള സമ്പർക്കത്തെ അദ്ദേഹം വർജിച്ചിരുന്നു. ഒരു സ്ത്രീയെയും നേരിട്ട് കാണുവാൻ അദ്ദേഹം അനുവദിച്ചിരുന്നില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യനായിരുന്നു ചോട്ടാ ഹരിദാസ് എന്നുള്ള ഒരു വ്യക്തി. അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന് വേണ്ടിയിട്ട് ദിവസവും ഭഗവാന്റെ സ്തുതികൾ, ഗാനങ്ങൾ, കീർത്തനങ്ങൾ ചൊല്ലുന്ന വ്യക്തിയായിരുന്നു ഭഗവാൻ. ചൈതന്യ മഹാപ്രഭുവിന് വളരെ ഇഷ്ടമായിരുന്നു ചോട്ടാ ഹരിദാസിന്. എങ്കിലും ഒരു ദിവസം അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനെ അദ്ദേഹത്തിന്റെ വേറൊരു ശിഷ്യൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് വിളിക്കുന്നു അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക്. അപ്പോൾ അവിടെ അദ്ദേഹത്തിന് ചൈതന്യ മഹാപ്രഭുവിനും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്കും വിളമ്പുവാനായിട്ട് അരി അദ്ദേഹം ഈ ചോട്ടാ ഹരിദാസിനോട് അടുത്തുള്ള ഗൃഹങ്ങളിൽ പോയിട്ട് അരി വാങ്ങിച്ചു കൊണ്ടുവരാൻ, ഭിക്ഷ മൂലം യാചിച്ചു കൊണ്ടുവരാൻ ഇദ്ദേഹം പറയുന്നു. ചോട്ടാ ഹരിദാസ് അങ്ങനെ പോയിട്ട് ഒരു വീട്ടിൽ ഒരു വൃദ്ധയായ സ്ത്രീയായിരുന്നു. അവരും ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യയായിരുന്നു. പക്ഷേ അവരിൽ നിന്ന് ഭിക്ഷ യാചിക്കുന്ന സമയത്ത് ചോട്ടാ ഹരിദാസ് ഒരു 2 നിമിഷം അവരോട് സംസാരിച്ചു കൊണ്ട് നിന്നുപോയി. അത് ചൈതന്യ മഹാപ്രഭു അറിയുന്നു. അദ്ദേഹം ചോട്ടാ ഹരിദാസിനെ തന്റെ ഗ്രൂപ്പിൽ നിന്ന്, തന്റെ ശിഷ്യന്മാരുടെ ഇടയിൽ നിന്ന് പുറത്താക്കുന്നു. തനിക്കിനി ചോട്ടാ ഹരിദാസിന്റെ മുഖം കാണാൻ പാടില്ല, അദ്ദേഹം തന്റെ സമീപം വരാൻ പാടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ നിഷ്കാസനം ചെയ്യുന്നു. കാരണം സ്ത്രീകളോട് അവർ എത്രമാത്രം വയസ്സായവരായാലും ചെറുപ്പക്കാരായാലും അവരുമായിട്ടുള്ള സംസർഗം പാടില്ല എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അത് ആധ്യാത്മിക ജീവിതത്തിന് തടസ്സമാകും. അതുകൊണ്ട് കൂടാതെ സത്വസംശുദ്ധി നമ്മുടെ ഇന്ദ്രിയങ്ങളെ അത് ബാധിക്കുന്നു. ഇന്ദ്രിയ നിയന്ത്രണം അസാധ്യമാകുന്നു. അതുകൊണ്ട് സന്യാസിമാർ ഇങ്ങനെയുള്ള നിയന്ത്രണങ്ങൾ പാലിക്കേണ്ടതാണ്. മൂന്നാമത്തേത് ജ്ഞാനയോഗ വ്യവസ്ഥിതി, അതായത് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കിയിരിക്കണം ഒരു സന്യാസി. കാരണം സന്യാസിയുടെ ജീവിതം എന്നുള്ളത് സ്വയം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയും മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സന്യാസിയുടെ ജീവിതം. സന്യാസി ഗൃഹസ്ഥന്മാരുടെ വീടുകളിലേക്ക് സന്ദർശിച്ച് അവരിൽ നിന്ന് ഭിക്ഷ യാചിക്കുകയും അവർക്ക് ആധ്യാത്മിക ഉപദേശങ്ങൾ കൊടുക്കുകയും വേണം. ഒരു സന്യാസിയുടെ കർത്തവ്യം അതീന്ദ്രിയമായ അറിവ് വളർത്തുകയും നൽകുകയും വേണം, പ്രത്യേകിച്ച് ഗൃഹസ്ഥർക്ക്. അതുകൊണ്ട് വിനയം, മറ്റുള്ളവരുടെ കൃഷ്ണാവബോധം ഉണർത്താൻ വീടുതോറും സന്യാസി സഞ്ചരിക്കുന്നു. അപ്പോൾ ആദ്യത്തെ 3 ഗുണങ്ങളും സന്യാസിയിൽ പ്രത്യേകമായിട്ട് കാണപ്പെടേണ്ടതാണ്. അടുത്ത 3 ഗുണങ്ങൾ ദാനം, ദമഹ, യജ്ഞം, ഇത് 3ഉം ഗൃഹസ്ഥന്മാർ ആചരിക്കേണ്ടതാണ് എന്ന് പറയുന്നു. കാരണം ദാനം ചെയ്യണമെന്നുണ്ടെങ്കിൽ കയ്യിൽ സമ്പത്തുണ്ടായിരിക്കണം. അത് ഗൃഹസ്ഥന്മാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം ബ്രഹ്മചാരി വിദ്യാർത്ഥിയാണ്, വിദ്യാർത്ഥിയുടെ കയ്യിൽ സമ്പത്തുണ്ടാകാൻ സാധ്യതയില്ല. പിന്നെയോ വാനപ്രസ്ഥനും സന്യാസിയും ഭൗതികമായിട്ടുള്ളതിനെ എല്ലാം ഭർജിക്കാൻ പ്രയത്നിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ കയ്യിലും സമ്പത്തുണ്ടാകുകയില്ല. അപ്പോൾ ദാനം ചെയ്യാൻ യോഗ്യനായിട്ടുള്ള വ്യക്തി ഗൃഹസ്ഥനാണ്. അദ്ദേഹം ധാർമ്മിക മാർഗത്തിലൂടെ ധനം സമ്പാദിക്കുന്നു. അതുകൊണ്ട് ഗൃഹസ്ഥൻ ദാനം ചെയ്യണം. താൻ സമ്പാദിക്കുന്ന സമ്പത്ത് താൻ സ്വയം അത് അനുഭവിക്കുകയല്ല, പിന്നെയോ ഒരു പങ്ക് മറ്റുള്ളവർക്ക്, എസ്പെഷ്യലി കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ഭക്തന്മാർക്ക് ദാനം ചെയ്യേണ്ടതാണ്.
സത്വഗുണാധിഷ്ഠാനത്തിലുള്ള ദാനം ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് നേടിയ സമ്പത്തിൽ നിന്ന് പകുതി ലോകമാകമാനം കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടി ചെലവഴിക്കുകയും വേണം. രജസ്തമോ ഗുണങ്ങളാൽ പ്രേരിതങ്ങളായ ദാനങ്ങൾ പാഴ്ചെലവ് മാത്രമാണ്. അപ്പോൾ അർഹിക്കുന്ന വ്യക്തിക്ക് അർഹിക്കുന്ന ശരിയായ സമയത്ത് ശരിയായ സ്ഥലത്ത് വെച്ച് അർഹിക്കുന്ന വ്യക്തിക്ക് ദാനം ചെയ്യേണ്ടത് ഗൃഹസ്ഥന്റെ ധർമ്മമാണ് എന്ന് പറയുന്നു. രണ്ടാമത് ദമഹ, ആത്മനിയന്ത്രണം. സ്വയം ഒരു നിയന്ത്രിതമായ ജീവിതമാണ് ഗൃഹസ്ഥൻ നയിക്കേണ്ടത്. ധാർമ്മികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് സ്വത്ത്, ധർമ്മ, അർത്ഥം സമ്പാദിച്ച് അല്ലെങ്കിൽ സമ്പത്ത് സമ്പാദിച്ച് കാമ, നിയന്ത്രിതമായിട്ടുള്ള ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളതാണ് ഗൃഹസ്ഥനുള്ള ഉപദേശം. അതുവഴി ഗൃഹസ്ഥനിൽ ദൈവിക ഗുണങ്ങൾ വളർത്തിയെടുക്കുവാനായിട്ട് സാധിക്കുന്നു. പിന്നെ യജ്ഞം ഗൃഹസ്ഥൻ ചെയ്യേണ്ടതാണ്. യജ്ഞം കാരണം ഇതിന് ധാരാളം ഫലച്ചിലവുണ്ട്. അതുകൊണ്ട് പലവിധ യജ്ഞങ്ങൾ പല ഗൃഹസ്ഥന്മാരെ ഉദ്ദേശിച്ചുള്ളതാണ്. സങ്കീർത്തന യജ്ഞമാണ് ഉത്തമ യജ്ഞം. ഒട്ടും പണച്ചിലവ് വേണ്ടാത്തതും ആർക്കും ചെയ്യാനും കഴിയും, യോഗ്യതയും ആവശ്യമില്ല, അത്യുത്കൃഷ്ടവുമാണ്. അപ്പോൾ യജ്ഞം എന്നുള്ളത് ചെയ്യേണ്ടത് ഗൃഹസ്ഥന്മാരാണ്. അടുത്തത് വേദപഠനം. അത് ബ്രഹ്മചാരി ആശ്രമത്തിൽ വിദ്യാർത്ഥി ജീവിതത്തിൽ വേദങ്ങൾ പഠിച്ച് ആധ്യാത്മിക ജ്ഞാനം സമ്പാദിക്കേണ്ടതാണ്. പിന്നീട് തപസ് എല്ലാവരും അനുഷ്ഠിക്കേണ്ടതാണ്. തപസ് എന്ന് പറഞ്ഞാൽ ഓസ്റ്ററിറ്റി. നമ്മുടെ ഏതെങ്കിലും ഒരു കൃഷ്ണാവബോധത്തിലൂടെ ഉയരാനായിട്ട് പ്രത്യേകമായിട്ടുള്ള നമ്മൾ സ്വയം ശാരീരികമായിട്ടുള്ള ചില നിബന്ധനകളും നിയമങ്ങളും അനുസരിക്കേണ്ടത് അത്യാവശ്യമാണ്. മനുഷ്യജീവിതം മോക്ഷത്തിന് വേണ്ടിയുള്ളതാണ്. അതിന് തപസ്യ നിർബന്ധമാണ്. ഒരാൾ കുടുംബ ജീവിതത്തിന് ശേഷം വിരമിക്കേണ്ടതാണ്. തപസ് ശരീരത്തിലും മനസ്സിലും നാവിലും ആകാം. അത് അടുത്ത അധ്യായത്തിൽ പറയുന്നു. 17ാമത്തെ അധ്യായത്തിൽ ശരീര, വാങ്, മാനസിക തപസ് എന്തൊക്കെയാണ് എന്ന് പറയുന്നുണ്ട്. ജീവിതത്തിൽ തപസ് ആവശ്യമില്ല എന്നും ഊഹാപോഹത്തിലൂടെ തുടരാമെന്നും പറയുന്ന കാഴ്ച വസ്തുക്കളായ ആത്മീയവാദികൾ അവരെ ഇവിടെ നിരാകരിക്കുന്നു. ഭഗവാൻ സ്വയം പറയുന്നു തപസ് അത്യാവശ്യമാണ്. കാരണം സ്വയം ഒരു നിയന്ത്രണം, നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും സ്വയം ഒരു നിയന്ത്രണം നമ്മൾ തന്നെ വരുത്തേണ്ടതാണ്. എങ്കിൽ മാത്രമേ ആധ്യാത്മികമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകുകയുള്ളൂ. ലാളിത്യം എല്ലാവരും അഭ്യസിക്കേണ്ടതാണ്. ലളിതവും നേരമായതുമായ ജീവിതം. അഹിംസ എല്ലാവരും അഭ്യസിക്കേണ്ടതാണ്. ഏത് ജീവന്റെയും പുരോഗതിയെ തടയാതിരിക്കുകയാണ് അഹിംസ. സത്യം എല്ലാവരും ആചരിക്കണം. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി യഥാർത്ഥത്തെ വളച്ചൊടിച്ച് കാട്ടാതിരിക്കുക, അതാണ് സത്യം. പ്രത്യേകിച്ച് വൈദിക നിർദ്ദേശങ്ങൾ. ഉദാഹരണം, ഭഗവത്ഗീത പല ഭാഷ്യകാരന്മാരും തെറ്റായി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അത് തെറ്റാണ്. എന്ത് നമ്മൾ പറയുകയാണെങ്കിലും സത്യമായിട്ടുള്ളത് മാത്രം പറയുക, കൂടാതെ അതിന് പ്രാമാണികത്വവും നമ്മൾ ഉദ്ധരിക്കണം. അപ്പോൾ ഭഗവത്ഗീത നമ്മൾ മറ്റുള്ളവർക്ക് ഉപദേശിക്കുമ്പോൾ നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും ആചാര്യന്മാരുടെ വാക്കുകൾ ഉപദേശിച്ചുകൊണ്ട് നമ്മൾ അതിനെ പ്രാമാണികമായി എടുത്തുകൊണ്ട് നമ്മൾ ഉപദേശിക്കേണ്ടതാണ് എന്ന് പറയുന്നു. അതാണ് നേരായ വഴി. വേദജ്ഞാനത്തിനുള്ള വിഹിത മാർഗം പ്രാമാണികരിൽ നിന്ന് കേൾക്കുക, ശ്രുതി. ഇനി ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ഇതെല്ലാം സ്ഥിരനിശ്ചയം വരെ എല്ലാം തന്നെ എല്ലാവരും അനുസരിക്കേണ്ടതാണ്, എല്ലാവരും ഫോളോ ചെയ്യേണ്ടതാണ്. ക്രോധത്തിന് തക്കതായ കാരണമുണ്ടായാലും ക്ഷമാശീലം പുലർത്തണം. ക്രോധാവേശം ശരീരത്തെ മുഴുവൻ മലിനമാക്കുന്നു. ഈ വികാരം രജോ ഗുണത്തിന്റെയും കാമത്തിന്റെയും ഉൽപ്പന്നമാണ്. അതുകൊണ്ട് ക്രോധം വരാതെ നമ്മൾ എല്ലാവരും പരിശ്രമിക്കേണ്ടതാണ്. ക്രോധം ദൈവിക ഗുണമല്ല, ആസുരിക ഗുണമാണ്. അതുകൊണ്ട് ക്രോധത്തെ നിയന്ത്രിക്കുക. ക്രോധം വരുന്നതോടുകൂടി നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും നിയന്ത്രണം തെറ്റുന്നു. അത് ശരീരത്തിന്റെ സമനില തെറ്റിക്കുന്നു. അതുകൊണ്ട് ക്രോധമില്ലായ്മ വളർത്തുവാനായിട്ട് പരിശ്രമിക്കണം. പിന്നെ ത്യാഗം, അതായത് നമ്മുടെ സമ്പത്തിനെ ശരിയായ വിധത്തിൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് നമ്മൾ ത്യാഗം ചെയ്യാനായിട്ട് അറിവോടുകൂടി
നമ്മൾ സത്വഗുണത്തിൽ ശരിയായ യോഗ്യരായവർക്ക് ദാനം ചെയ്യാൻ നമ്മൾ പരിശീലിക്കണം. പിന്നെ ശാന്തി, ശല്യപ്പെടുത്തുന്ന വികാരങ്ങളാൽ ബാധിക്കപ്പെടില്ല. സമാധാനപരമായിട്ടുള്ള ജീവിതം, അതിനാണ് ശാന്തി എന്ന് പറയുന്നത്. പരദൂഷണത്തിൽ വെറുപ്പ്. ഒരു കള്ളനെ കള്ളനാണ് എന്ന് വിളിക്കുന്നത് കുറ്റാരോപണമല്ല, മറ്റുള്ളവരിൽ അനാവശ്യമായി തെറ്റ് കാണുകയും അവരെ ആവശ്യമില്ലാതെ തിരുത്തുകയും ചെയ്യുന്ന പതിവ്, അതാണ് പരദൂഷണം. മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുന്നു. അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് അവർ അങ്ങനെ ചെയ്തു, അവരിങ്ങനെ ചെയ്തു, നമ്മൾ കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ നിർത്തണം, പരദൂഷണം ഇല്ലാതാക്കണം. സർവജീവികളോടും കാരുണ്യം, ദയ, അങ്ങനെ എല്ലാ ജീവജാലങ്ങളും ഭഗവത് അംശമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ ജീവജാലങ്ങളോടും കരുണ കാണിക്കുക. അതുവഴി ആത്മീയ ജ്ഞാനം വളർത്തുവാൻ സഹായിക്കുന്നു. ലോഭമില്ലായ്മ, അതായത് ലോഭം എന്ന് പറഞ്ഞാൽ ധനം സമ്പാദിക്കാനുള്ള അത്യാഗ്രഹം, കൂടുതൽ ധനത്തിനുള്ള ആഗ്രഹം, അതാണ് ലോഭം. ആ ലോഭത്തെ ഇല്ലാതാക്കണം. മൃദുല സ്വഭാവം, എല്ലാ ജീവജാലങ്ങളോടും സൗഹൃദം പുലർത്തുക. വിനയം എന്ന് പറഞ്ഞാൽ അത്യന്തം വിനയത്തെയും നീചകർമ്മങ്ങളിൽ വിരക്തി. എല്ലായ്പ്പോഴും നമ്മൾ വിനയത്തോടുകൂടി പെരുമാറാനായിട്ട് പഠിക്കണം. സ്ഥിരനിശ്ചയം, തന്റെ പ്രയത്നങ്ങളെ പറ്റി ക്ഷോഭിക്കുകയോ നിരാശപ്പെടുകയോ ചെയ്യാതിരിക്കലാണ്. ചില ഉദ്യമങ്ങളിൽ പരാജയം നേരിട്ടേക്കാം, അതിനെ ചൊല്ലി ദുഃഖിക്കരുത്. ക്ഷമയോടും സ്ഥിരനിശ്ചയത്തോടും കൂടി മുന്നോട്ട് പോകണം. അപ്പോൾ സ്ഥിരനിശ്ചയം എന്ന് പറയുമ്പോൾ ആധ്യാത്മികമായ കാര്യങ്ങളിൽ തന്നെ ചിലപ്പോൾ നമ്മൾ ദിവസവും ഇത്രമാത്രം ജപിക്കുന്നുണ്ട്, ഭഗവാനെ കുറിച്ച് കേൾക്കുന്നുണ്ട്, എന്നിട്ടും എനിക്ക് പുരോഗതി ഒന്നും കാണുന്നില്ലല്ലോ എന്നുള്ള ചിന്താഗതി ഉണ്ടാകാൻ പാടില്ല. കാരണം നമ്മൾ അനേക ജന്മങ്ങളായിട്ട് കർമ്മം ചെയ്ത് ആ കർമ്മഫലങ്ങളെല്ലാം തന്നെ ആ ജീവാത്മാവിനോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതെല്ലാം നീങ്ങണമെങ്കിൽ നമ്മൾ ഇതുപോലെ നിരന്തരം പ്രയത്നിക്കണം. ഭഗവാന്റെ നാമജപം ചെയ്ത് പരിശുദ്ധരാകാനായിട്ട് പരിശ്രമിക്കണം. അതുകൊണ്ട് ഒരിക്കലും ക്ഷമ തെറ്റാൻ പാടില്ല. സ്ഥിരനിശ്ചയത്തോടുകൂടി ഒരു അലസതയില്ലാതെ നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം എന്നാണ് പറയുന്നത്. ഇനി തേജസ് ക്ഷത്രിയരിൽ കാണപ്പെടുന്നു. ദുർബലർക്ക് രക്ഷ നൽകാൻ സാധിക്കത്തക്ക വണ്ണം ബലം തികഞ്ഞവരാകണം ക്ഷത്രിയർ. അഹിംസാവ്രതം നടിക്കരുത്. അക്രമം ആവശ്യമായി വന്നാൽ അവർ മടിച്ചു നിൽക്കാൻ പാടില്ല. അത് ക്ഷത്രിയരുടെ ഗുണമാണ്. ക്ഷമ എല്ലാവരിലും, പ്രത്യേകിച്ച് ക്ഷത്രിയരിൽ കാണപ്പെടേണ്ടതാണ്. മറ്റുള്ളവരുടെ ചെറിയ കുറ്റങ്ങൾ ക്ഷമിക്കുക. ഒരാൾക്ക് തന്റെ ശത്രുക്കളെ അടിച്ചമർത്താൻ കഴിയുമ്പോൾ ചില വ്യവസ്ഥകളിൽ അയാൾ ക്ഷമ കാണിച്ചേക്കാം. ധൈര്യം എല്ലാവരിലും കാണപ്പെടേണ്ടതാണ്. പ്രയാസകരമായ സാഹചര്യങ്ങൾ നേരിടുമ്പോൾ മാനസികവും വൈകാരികവുമായ ശക്തി പ്രകടിപ്പിക്കുകയാണ് ധൈര്യം എന്ന് പറയുന്നത്. വിശുദ്ധി, ശൗചം, ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള ശൗചം എന്നാണ് ശൗചത്തിൽ പറയുന്നത്. വിശുദ്ധി അതായത് ബാഹ്യമായിട്ടുള്ള ശൗചം എന്നുള്ളത് നമ്മുടെ ശരീരത്തിന്റെ കുളി മുതലായവ ചെയ്ത് നമുക്ക് നടത്താം. ആന്തരികമായ ശൗചം ഭഗവാന്റെ നാമജപം ചെയ്ത് നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും എല്ലാം പരിശുദ്ധമാക്കുക. അസൂയാരാഹിത്യം, ഒരാളോട് നീരസപ്പെടാതെ അസൂയയില്ലാതെ പെരുമാറാൻ പരിശ്രമിക്കണം. തന്നെ എല്ലാവരും മാനിക്കണമെന്ന വിചാരമില്ലായ്മ, അനാതിമാന്യത, അതും എല്ലാവരിലും കാണപ്പെടണം. എല്ലാവരെയും ബഹുമാനിക്കാൻ പഠിക്കുക. അനാവശ്യമായി മാന്യത ഭാവിക്കാതെ സ്വന്തം നില പുലർത്തുക. ഇങ്ങനെ 26 ഗുണങ്ങൾ ഭഗവാൻ പറയുന്നു. ഈ 26 ഗുണങ്ങളും എല്ലാവരിലും നമ്മൾ കൃഷ്ണാവബോധം പരിശീലിക്കുന്നതോടുകൂടി നമ്മിൽ വളർന്നു വരുന്നതാണ്. എങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ അതിനെ കൂടുതൽ വളർത്താനായിട്ട് പരിശ്രമിക്കുക. അങ്ങനെയുള്ള ഗുണങ്ങൾ നമ്മിൽ വളർന്നു വരുമ്പോൾ നമ്മൾ അതിനെ നിലനിർത്തുവാൻ, കൂടുതൽ വളർത്തുവാൻ പരിശ്രമിക്കുക. രാജസിക താമസിക ഗുണങ്ങൾ കുറച്ച് സത്വഗുണത്തിൽ തന്നെ മുന്നേറുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്. അങ്ങനെ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാൻ സാധിക്കും. അപ്പോൾ അത്രയും 26 ഗുണങ്ങൾ ദൈവിക ഗുണങ്ങളെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞത്. ഇനി ആസുര ഗുണം എന്താണ്? ദംഭോദർഭോഭിമാനശ്ച ക്രോധഃ പാരുഷ്യമേവച അജ്ഞാനം ചാവിചാദസ്യ പാർത്ഥ സമ്പദമാസുരിം. ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം
എന്നിവ അസുര ഗുണങ്ങളാണ്. ഇതെല്ലാമാണ് അസുര ഗുണങ്ങൾ. ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഇവയെല്ലാം അസുര ഗുണങ്ങളാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി ഈ രണ്ട് ഗുണങ്ങളുടെ പ്രയോജനം എന്താണ്? ദേവി സമ്പദ് വിമോക്ഷായ നിബന്ധായ സുരീമത മാഷുജഹ സമ്പദം ദേവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ, അതായത് ദൈവിക ഗുണങ്ങൾ മുക്തി സാധകമാണ്. അവ നമ്മളെ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കുന്നു. അപ്പോൾ ദൈവിക ഗുണങ്ങൾ വളർത്തുക വഴി നമുക്ക് ഭൗതികതയിൽ നിന്നുള്ള മോചനം സാധ്യമാകുന്നു. എന്നാൽ ആസുര ഗുണങ്ങളാണെങ്കിലോ, ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളാണ്. ആസുര ഗുണങ്ങൾ നമ്മളെ ഇവിടെ ഭൗതിക പ്രപഞ്ചത്തിൽ ബന്ധിപ്പിക്കുന്നു. അപ്പോൾ അർജുനന് സംശയമാണ്. കാരണം അർജുനൻ യുദ്ധം ചെയ്യാൻ തയ്യാറായി വന്നിരിക്കുന്നു. അത് ആസുര ഗുണമല്ലേ എന്നുള്ള ചിന്ത അർജുനനിൽ ഉണ്ടാകുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നത്, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട എന്ന് അർജുനനോട് പറയുന്നു. കാരണം അർജുനൻ ക്ഷത്രിയനായതുകൊണ്ടാണ് യുദ്ധം ചെയ്യാൻ നിർബന്ധിതനാകുന്നത്. അല്ലാതെ അർജുനന് സ്വയം യുദ്ധം ചെയ്യണമെന്ന് ആഗ്രഹമില്ല. അതുകൊണ്ട് ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അത് ദൈവികമായ ഗുണമാണ്. അർജുനൻ ദൈവിക ഗുണങ്ങളോടെ തന്നെ പിറന്നവനാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അഭൗതിക ഗുണങ്ങൾ മുക്തിസാധകങ്ങളാണ്. ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. ദൈവിക ഗുണങ്ങളോടെ പിറന്നവനാണ് എന്നും യുദ്ധത്തിൽ ഏർപ്പെടുന്നത് ആസുരികമല്ല എന്നും പറഞ്ഞ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനെ ധൈര്യപ്പെടുത്തുന്നു. അർജുനൻ ദൈവിക ഗുണങ്ങളോടെ പിറന്നവനാണെന്നും യുദ്ധത്തിൽ ഏർപ്പെടുന്നത് ആസുരികമല്ല എന്നും കൃഷ്ണൻ എന്തടിസ്ഥാനത്തിലാണ് കണക്കാക്കുന്നത്? കാരണം ഇത്തരമൊരു യുദ്ധത്തിന്റെ വരും വരായികകളെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു അർജുനൻ. ജീവിതത്തിലെ വ്യത്യസ്ത ആശ്രമധർമ്മങ്ങളെ നിയന്ത്രിക്കുന്ന നിബന്ധനകളെ അനുസരിക്കുന്നവർക്കാണ് ആധ്യാത്മിക പ്രകൃതിയുള്ളത്. ഒരു ക്ഷത്രിയൻ ശത്രുവിന് നേരെ അമ്പെയ്യുന്ന കൃത്യം ദിവ്യമാണ് എന്ന് പറയപ്പെടുന്നു. ആ കടമയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ആസുര സ്വഭാവം. അപ്പോൾ ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക. അതിൽ നിന്ന് അർജുനൻ ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ അത് പാപ പ്രതികരണം ഉളവാക്കുന്നു. നേരെ മറിച്ച് തന്റെ ധർമ്മം അനുഷ്ഠിക്കുക എന്ന് വരുമ്പോൾ അത് ദൈവിക ഗുണമാണ്. അതിൽ നിന്ന് കർമ്മഫലം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് അർജുനൻ ദൈവിക ഗുണങ്ങളോടെ കാണപ്പെടുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ദോ ഭൂതസർഗൗ ലോകേസ്മിൻ ദൈവ ആസുരയേ വചാ ദൈവോ വിസ്തരശഃ പ്രോക്ത ആസുരം പാർത്ഥമേ ശൃണു. ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽ പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ. ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. അപ്പോൾ ഈ ലോകത്തിലുള്ള ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടികളും, മനുഷ്യർ മാത്രമല്ല, ദേവന്മാർ മാത്രമല്ല, എല്ലാ സൃഷ്ടികളും ഈ രണ്ട് ഗുണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഗുണത്തിൽ പെടുന്നവയായിരിക്കും. മൃഗങ്ങളാകട്ടെ, പക്ഷികളാകട്ടെ, എല്ലാവരും തന്നെ ഏതെങ്കിലും ഒരു ഗുണത്തിൽ പെട്ടവരായിരിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ഭഗവാൻ ഇനി ആസുര സ്വഭാവത്തെ കുറിച്ച് വിശദീകരിച്ച് പറയാൻ ആരംഭിക്കുകയാണ്. അപ്പോൾ രണ്ട് വിധത്തിലുള്ള സൃഷ്ടികൾ, ദൈവികം, ആസുരികം. ദൈവികം എന്നുള്ളത് ദേവന്മാർ, അസുരം എന്നുള്ളത് അസുരന്മാർ. ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും രണ്ട് വിഭാഗങ്ങളാണ്. പക്ഷേ ഈ ദേവന്മാരും അസുരന്മാരും കശ്യപ പ്രജാപതിയുടെ മക്കളാണ്. അച്ഛൻ ഒരാൾ തന്നെയാണ്, കശ്യപ പ്രജാപതി. പക്ഷേ അമ്മമാർ രണ്ടുപേരാണ്. ദേവന്മാർ അതിഥിയിൽ നിന്ന് പിറക്കുന്നു, അസുരന്മാർ ദിതിയിൽ നിന്ന് പിറക്കുന്നു. ദിതി എന്ന കശ്യപ പ്രജാപതിയുടെ ഭാര്യയിൽ നിന്ന് ദൈത്യന്മാർ അല്ലെങ്കിൽ അസുരന്മാർ ജനിക്കുന്നു. അതിഥി എന്നുള്ള മറ്റൊരു ഭാര്യയിൽ നിന്ന് ദേവന്മാർ ജനിക്കുന്നു. അപ്പോൾ അമ്മമാർ തമ്മിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പ്രധാന വ്യത്യാസം, ദേവന്മാർ ഭഗവാന്റെ നിർദ്ദേശങ്ങളെ, ശാസ്ത്ര പ്രമാണങ്ങളെ അനുസരിച്ചുള്ള ജീവിതം നയിക്കുന്നു. എന്നാൽ അസുരന്മാരാണെങ്കിലോ തന്നിഷ്ടപ്രകാരം ജീവിക്കുന്നു. ഭഗവാനെ അവർ അനുസരിക്കുന്നില്ല, ഭഗവാനെ അവർ അംഗീകരിക്കുന്നില്ല. അതാണ് അസുരന്മാരും ദേവന്മാരും തമ്മിലുള്ള വ്യത്യാസം. അല്ലാതെ വേറെ വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷെ എങ്കിലും ആ ഒരു വ്യത്യാസത്തിൽ അസുരന്മാർ പാപകർമ്മങ്ങൾ ചെയ്യാൻ നിർബന്ധിതരാകുന്നു.
അന്യായമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു. കാരണം അവർക്ക് ഭഗവാനിൽ വിശ്വാസമോ ഭഗവാനെ അനുസരിക്കുകയോ ചെയ്യാത്തത് കൊണ്ട് അവർ അങ്ങനെയുള്ള പാപകൃത്യങ്ങൾ ചെയ്ത് പിന്നീട് അവസാനം നരകത്തിൽ പോയി പതിക്കാൻ ഇടവരുന്നു. എന്നാൽ ദൈവിക ഗുണമുള്ളവർ ഭഗവാനെ അംഗീകരിക്കുന്നു, ഭഗവാനെ അനുസരിക്കുന്നു. അതുകൊണ്ട് അവർക്ക് ഉയർച്ച ഉണ്ടാകുന്നു. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുരാഹ ന ശൗചം നാപി ച ആചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടത് എന്ത് എന്നോ ചെയ്യരുതാത്തത് എന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പോൾ അസുര സ്വഭാവികളുടെ സ്വഭാവം പറയുകയാണ്, അവർക്ക് ചെയ്യേണ്ടത് എന്ത് എന്ന് അറിഞ്ഞുകൂടാ, ചെയ്യരുതാത്തത് എന്ത് എന്ന് അറിഞ്ഞുകൂടാ. വേദോക്ത പ്രമാണങ്ങളെ അനുസരിക്കാത്തവരാണ്. വിശുദ്ധിയില്ല, അവർക്ക് നല്ല പെരുമാറ്റം അറിയില്ല, സത്യസന്ധതയില്ല. ഇതെല്ലാമാണ് അസുര സ്വഭാവികളുടെ വിശേഷതകൾ. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. അവർക്ക് പ്രത്യേകമായിട്ടുള്ള അഭിപ്രായമുണ്ട് എല്ലാത്തിലും. അതുപോലെ ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെ ഉളവായി? ദേവന്മാരും ദൈവിക ഗുണമുള്ളവരും അംഗീകരിക്കുന്നു, ഭഗവാനെ അംഗീകരിക്കുന്നു. ഭഗവാനിൽ നിന്നാണ് ഇതെല്ലാം ഉളവായിരിക്കുന്നത്. ഭഗവാനാണ് എല്ലാത്തിന്റെയും അധിപതി. ഈശ്വരൻ ഭഗവാനാണ്, 3 ലോകങ്ങൾക്കും അധിപതി ഭഗവാനാണ് എന്നെല്ലാം ദൈവന്മാർ, ദൈവിക ഗുണമുള്ളവർ അംഗീകരിക്കുന്നു. എന്നാൽ ഭഗവാനെ അംഗീകരിക്കാത്ത അസുരന്മാർ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയെ പറ്റി എന്താണ് പറയുന്നത്? ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരൻ ഇല്ല എന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ല എന്നും അവർ പറയുന്നു. അവരുടെ ജീവിതം അങ്ങനെയാണ്. ഇന്ദ്രിയ സുഖഭോഗത്തിൽ മാത്രമാണ് അവർക്ക് താല്പര്യം. അതിനു വേണ്ടിയിട്ട് അവർ പ്രവർത്തിക്കുന്നു, അതിനു വേണ്ടി സമ്പത്തുണ്ടാക്കുന്നു. അത് മാത്രമാണ് അവർക്ക് ഒരു ലക്ഷ്യമായിട്ടുള്ളത്. അതുകൊണ്ട് അവർ പറയുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തിന് ഒരു ഈശ്വരൻ നിയന്താവായിട്ടില്ല. ഭൗതിക പ്രപഞ്ചം അങ്ങനെ സ്വയമായിട്ടുണ്ടായതാണ്. അതിന്റെ അടിസ്ഥാനം എന്താണ്? കാമം, ഇന്ദ്രിയ സുഖഭോഗത്തിലുള്ള ആസക്തി ഒന്നുകൊണ്ട് മാത്രമാണ് ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. അല്ലാതെ ഭഗവാനാൽ ഇത് ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നു, ഭഗവാൻ ഇതിനെ നിയന്ത്രിക്കുന്നു, അതിലൊന്നിലും അവർ വിശ്വസിക്കുന്നില്ല. ഈ പ്രപഞ്ചം അസത്യമാണ്, നിയന്താവായി ഒരു ഈശ്വരനില്ല, ലൈംഗിക അഭിലാഷം മാത്രമാണ് ഭൗതിക ലോകത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ല എന്നും അസുരന്മാർ പറയുകയാണ്. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടുംക്രിയകളിൽ ഏർപ്പെടുന്നു. അങ്ങനെ ഭഗവാനെ അവർ അംഗീകരിക്കുന്നില്ല, ഭഗവാനെ അവർക്ക് പേടിയുമില്ല. അതുകൊണ്ട് അവർ എന്ത് ചെയ്യുന്നു? അവരുടെ ഒരേ ഒരു ലക്ഷ്യം ഇന്ദ്രിയ സുഖഭോഗങ്ങളാണ്. അതിനു വേണ്ടിയിട്ട് അവർക്ക് ആരുടെയും നിയന്ത്രണത്തിൽ ഇല്ലാത്ത പവർ വേണം, അവർക്ക് ശക്തി വേണം, അവർക്ക് സ്ഥാനമാനങ്ങൾ വേണം. അങ്ങനെ അതിനു വേണ്ടിയിട്ട് അവർ എന്ത് ചെയ്യുന്നു? ലോകത്തെ മുഴുവനും നശിപ്പിക്കുന്ന ചിലപ്പോൾ കൊടും ക്രിയകളിൽ. കാരണം അവർ പറയുന്നത് ഈ ലോകം പുരോഗമിക്കുകയാണ്, പുരോഗമിക്കാനുള്ള പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളാണ് അവർ കണ്ടുപിടിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? പുതിയ പുതിയ ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്കുള്ള വസ്തുക്കൾ അവർ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ അവർ ലോകത്തെ മുഴുവനും നശിപ്പിക്കാനുമുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുന്നു. പക്ഷെ അവർക്ക് അറിഞ്ഞുകൂടാ അവർ ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്ന്. കാരണം അവർ ഭഗവാനെ അനുസരിക്കാത്തത് കൊണ്ട് അവരുടെ ബുദ്ധി ശരിയായിട്ട് പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ അവരുടെ മനോഭാവം എന്താണ്? അസുര സ്വഭാവികൾ സ്വയം നഷ്ടപ്പെട്ടവരും വ്യാമോഹിതരുമാണ്, അല്പബുദ്ധികളാണ്. ഭഗവാന്റെ മായയ്ക്ക് അധീനരാകുന്നു അവർ. ഭഗവാനെ അംഗീകരിക്കാത്തത് കൊണ്ട് ആസുരം ഭാവം ആശ്രിത, ആസുര സ്വഭാവത്തെ അവർ ആശ്രയിക്കുന്നു. മായയാ അപഹൃതജ്ഞാന, ഭൗതികം പ്രപഞ്ചത്തിന്റെ ശക്തിയാൽ വ്യാമോഹിതരാക്കപ്പെടുന്നു അവർ ചെയ്യുന്നതാണ് ശരി, അവരുടെ പ്രവൃത്തിയാണ് ശരി, അവർ ശരിയായ വഴിയിലൂടെയാണ് പോകുന്നത് എന്നുള്ള മിഥ്യാ അഭിമാനം അവരിൽ ഉണ്ടാകുന്നു. അങ്ങനെ വ്യാമോഹിതരായിട്ട് അവർ എന്ത് ചെയ്യുന്നു? വ്യാമോഹിതരും അല്പബുദ്ധികളുമാണ് അവർ. കാരണം തങ്ങൾ പുരോഗമിക്കുകയാണ് എന്നവർ വിചാരിക്കുന്നു. പക്ഷേ
വിനാശകരമായ ജോലികളിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. അവരുടെ പ്രവൃത്തികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. ഉഗ്രകർമ്മം, ഹിംസാത്മകവും ലോകനാശകരങ്ങളുമായ കൊടും ക്രിയകളിലാണ് അവർ ഏർപ്പെടുന്നത്. അവരുടെ പ്രവൃത്തികൾ മൂലം മറ്റുള്ളവർക്കും ആപത്തുണ്ടാകുന്നു എന്നവർക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തിയില്ല. അടക്കാനാകാത്ത കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ അസുരസ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പോൾ അവർക്ക് ക്ഷണികമായിട്ടുള്ള, അല്പമായിട്ടുള്ള, നശ്വരമായിട്ടുള്ള സുഖത്തിലാണ് താല്പര്യം. അതായത് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖഭോഗങ്ങളിലാണ് അവർക്ക് താല്പര്യം. അതിനു വേണ്ടിയിട്ട് അവർ എന്ത് ചെയ്യുന്നു? വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്ത് എങ്ങനെയാണെങ്കിലും അവർക്ക് സ്വയം ആസ്വദിക്കണം, ആനന്ദിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. ഇന്ദ്രിയ സന്ദർപ്പണം, അതായത് ഇന്ദ്രിയങ്ങളുടെ സന്തോഷം, അതാണ് ശരിയായിട്ടുള്ള ജീവിതം. ഇതാണ് അവരുടെ ചിന്ത. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞു കൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടാണെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പോൾ അങ്ങനെ അവർ അതിൽ വീണു പോയിരിക്കുന്നു. ഏതിൽ? ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്കായിട്ടുള്ള ആസക്തിയിൽ. അതിനെ ഇവിടെ ഒരു വല, മോഹജാലം എന്ന് പറഞ്ഞിരിക്കുന്നു. മോഹജാലം എന്ന് പറയുമ്പോൾ ഒരു മത്സ്യത്തെ ഒരു വലയ്ക്കുള്ളിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ആ മത്സ്യത്തിന് പുറത്തേക്ക് കടക്കാൻ സാധിക്കുകയില്ല. അതുപോലെ ഭൗതിക പ്രകൃതിയുടെ വ്യാമോഹത്തിൽപ്പെട്ട് അവർക്കതിൽ നിന്ന് പുറത്തേക്ക് വരാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഇതാണ് ശരിയായ ജീവിതം എന്നവർ ചിന്തിക്കുന്നു. അതായത് മനുഷ്യ ശരീരം ലഭിച്ചിരിക്കുന്നത് ആ ഇന്ദ്രിയങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി, അതിനു വേണ്ടി പ്രവർത്തിക്കാൻ മാത്രമാണ് എന്നാണ് അവരുടെ വിചാരം. അതിനു വേണ്ടിയിട്ട് ആ സുഖഭോഗങ്ങൾക്കായിട്ട് അവർ അന്യായമായിട്ടും ധനം സമ്പാദിക്കാൻ തയ്യാറാണ്. കാരണം അവർക്ക് അതാണ് ലക്ഷ്യമായിട്ടുള്ളത്. ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയിട്ട് അവർ കഠിന പ്രയത്നം ചെയ്യുന്നു. അതിനു വേണ്ടിയിട്ട് ധനം ആവശ്യമാണ്. അതിന് അന്യായമായിട്ടാണ്, നേരെ ചൊവ്വേ ധനം സമ്പാദിക്കാൻ സാധ്യമായില്ലെങ്കിൽ അവർ അന്യായമായിട്ടാണെങ്കിലും പാപകർമ്മങ്ങൾ ചെയ്തിട്ടും ധനം സമ്പാദിക്കാൻ പരിശ്രമിക്കുന്നു. അങ്ങനെ അവർ ക്ഷണികമായതിൽ ആകൃഷ്ടരാണ്. അടക്കാനാകാത്ത കാമം, വ്യാമോഹിതരാണ്. ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകിയിട്ട് അവർ ആയിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട്, ഭൗതിക പ്രകൃതിയുടെ വ്യാമോഹത്തിൽ അകപ്പെട്ട് അവർ കഴിഞ്ഞുകൂടുകയാണ്. അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും: ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും. ഇത്രയേറെ ധനം എനിക്കിപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പോൾ അവരുടെ അറിവ് എന്താണ്? അജ്ഞാനമാണ് അവരുടെ അറിവ്. ശരിയായിട്ടുള്ള അറിവ് അവർക്കില്ല. അവർ പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലാണ്. അതുകൊണ്ട് വ്യാമോഹിതരാകുന്നു, വ്യാമോഹം ബാധിക്കുന്നു. ശരിയല്ലാത്തതിനെ ശരിയെന്ന് വിചാരിച്ചുകൊണ്ട് അവർ പ്രവർത്തിക്കുന്നു. ക്ഷണികമാണ് ഭൗതിക സുഖഭോഗങ്ങൾ എല്ലാം തന്നെ ക്ഷണികമാണ്. മനുഷ്യ ശരീരം ലഭിക്കുന്നത് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് എന്നുള്ള അറിവൊന്നും തന്നെ അവർക്കില്ല. കാരണം അവർ അജ്ഞാനത്തിലാണ്. ജ്ഞാനം എന്നുള്ളത് അടുത്തുകൂടെ പോകുന്നില്ല. അവർക്കതിൽ താല്പര്യമില്ല. അവർക്ക് ഭൗതികമായിട്ടുള്ള ധനം, സമ്പത്ത്, പിന്നെ പദവി, ബലം, ഇതിലെല്ലാമാണ് അവർക്ക് ആകർഷണം. അങ്ങനെ അവർ അതിനു വേണ്ടി പരിശ്രമിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഉദാഹരണം കൊടുത്തിരിക്കുന്നത് ഹിരണ്യകശിപു, കംസൻ, പിന്നീട് രാവണൻ. ഹിരണ്യകശിപു അങ്ങനെയായിരുന്നു. വിഷ്ണുവിനെ കീഴടക്കണം എന്നുള്ള ആഗ്രഹം മൂലം, വിഷ്ണു മൂലമാണ് തന്റെ സഹോദരൻ വധിക്കപ്പെട്ടത്, ഹിരണ്യാക്ഷൻ വധിക്കപ്പെട്ടത്.
എന്നുള്ള ചിന്തയിൽ വിഷ്ണു തന്റെ പരമശത്രുവായിട്ട് ഹിരണ്യകശിപു കരുതുന്നു. വിഷ്ണുവിന്റെ സുഹൃത്തുക്കളായിട്ടുള്ള ദേവന്മാരെയും ഋഷിമാരെയും എല്ലാവരെയും ഹിരണ്യകശിപു തടവിലാക്കുന്നു. പിന്നെയോ വിഷ്ണുവിനെ ആരാധിക്കുന്നത് പൂർണ്ണമായിട്ടും നിർത്തുന്നു. അങ്ങനെ ഭഗവാന്റെ ശത്രുവായിട്ട് മാറി ഹിരണ്യകശിപു. എന്നിട്ടോ ചിന്തിക്കുന്നത് എന്താണ്? വ്യാമോഹത്തിൽപ്പെട്ട് തന്നോളം ബലവാൻ വേറെ ആരും തന്നെയില്ല, താനാണ് ഇപ്പോൾ 3 ലോകങ്ങൾക്കും അധിപതി, വിഷ്ണു തന്നെ കണ്ട് പേടിച്ചോടുകയാണ് എന്നെല്ലാമാണ് ആ അസുരൻ വിചാരിച്ചത്. അങ്ങനെ ആ അസുര സ്വഭാവി ഹിരണ്യകശിപു വീണ്ടും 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 തെറ്റുകൾ ചെയ്ത് പാപകർമ്മങ്ങൾ ചെയ്യാനായിട്ട് മുതിരുന്നു. ശുദ്ധ ഭക്തനായിട്ടുള്ള തന്റെ മകൻ പ്രഹ്ലാദനെ വരെ ഉപദ്രവിക്കാൻ ആരംഭിച്ചപ്പോൾ, പ്രഹ്ലാദനെ വരെ വധിക്കാൻ ആരംഭിച്ചപ്പോൾ പിന്നീട് ഭഗവാന് പ്രത്യക്ഷനായി ഹിരണ്യകശിപുവിനെ വധിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ അത്രമാത്രം പാപകർമ്മങ്ങളാണ് ഈ അസുര സ്വഭാവികൾ ചെയ്തു കൂട്ടുന്നത്. അതുപോലെ കംസൻ തന്റെ അച്ഛനെയും കൂടെ ജയിലിൽ അടച്ചു. എന്തിനു വേണ്ടിയിട്ട്? തന്റെ ശക്തി വർദ്ധിപ്പിക്കാൻ, താനാണ് ഈ ലോകത്തിനെല്ലാം അധിപതി എന്ന് കാണിക്കാനായിട്ട് തന്റെ അച്ഛനെയും ജയിലിൽ അടച്ചു. തന്റെ സഹോദരി വിവാഹം കഴിച്ചു പോകുമ്പോൾ ആ സഹോദരിയെ വധിക്കാൻ പുറപ്പെട്ടു. എല്ലാം തന്നെ തന്റെ സ്വയം ഇന്ദ്രിയ സുഖഭോഗത്തിലുള്ള ആസക്തി മൂലം. അതുപോലെ രാവണനും മാതാ സീതയെ അപഹരിക്കാൻ വരെ പുറപ്പെട്ടു. അതായത് വിഷ്ണുവിന്റെ പത്നിയായിട്ടുള്ള ഈ ലോകമാതാവായിട്ടുള്ള സീതയെ വരെ അപഹരിക്കാനായിട്ട് പുറപ്പെട്ടു. ഇതിനു വേണ്ടിയിട്ട് സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിലുള്ള ആസക്തി മൂലം. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിയാണ് അസുരന്മാർ എന്ന് ഇവിടെ പറയുന്നു. അസുര സ്വഭാവികളുടെ മാനസികാവസ്ഥയുടെ കൂടുതൽ വിവരണമാണിത്. ഞാനാണ് നിയന്താവും ആസ്വാദകനും എന്ന് അയാൾ വിചാരിക്കുന്നു. ഞാൻ എല്ലാം തികഞ്ഞവനും ബലവാനുമാണ്, എല്ലാം എന്റെ ശക്തിയാൽ നടക്കുന്നു എന്ന് അസുര സ്വഭാവി വിചാരിക്കുന്നു. എന്റെ ശത്രുക്കളെല്ലാം പരാജയപ്പെട്ടു, അതുകൊണ്ട് ഞാൻ സന്തോഷവാനാണ് എന്ന് ചിന്തിക്കുന്നു. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ് എന്ന് വിചാരിക്കുന്നു. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും കൊല്ലും എന്ന് അസുര സ്വഭാവി വിചാരിക്കുന്നു. ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും. ഇങ്ങനെയെല്ലാം വിചാരിച്ചുകൊണ്ട് അനേകം ചിന്തകളാൽ വ്യാമോഹിതനായിട്ട് ആ അസുര സ്വഭാവി പ്രവർത്തിക്കുകയാണ്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃതാഹ പ്രസക്താഹ കാമഭോഗേഷു പതന്തി നരകേ അശുചൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. കാരണം അവർ ഭഗവാനെ അംഗീകരിക്കാത്തത് കൊണ്ട്, ഭഗവാന്റെ നിയമങ്ങളും നിയമന്ധനകളും അനുസരിക്കാത്തത് കൊണ്ട്, ശാസ്ത്ര നിർദ്ദേശങ്ങൾ ഒന്നും തന്നെ അനുസരിക്കാത്തത് കൊണ്ട്, ശരിയായ വഴി ഏതാണ് തെറ്റായ വഴി ഏതാണ് എന്നുള്ള അറിവ് അവർക്കില്ല. അവരുടെ വിചാരം ശരീരം ലഭിച്ചിരിക്കുന്നത് സുഖഭോഗങ്ങൾ അനുഭവിക്കാനാണ് എന്നാണ്. അങ്ങനെ തെറ്റായ ചിന്തയിലൂടെ തെറ്റായ വഴിയിലൂടെ പോയി പാപകർമ്മങ്ങളും ചെയ്ത് അവർ അവസാനം നരകത്തിൽ വീഴുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് ഈ മോഹജാലം, മത്സ്യം എങ്ങനെ ഒരു വലയിൽ കുടുങ്ങുന്നുവോ, അതിൽ നിന്ന് പുറത്തേക്ക് രക്ഷപ്പെടാൻ സാധിക്കാതെ വരുന്നുവോ, അതുപോലെ ഭൗതിക പ്രകൃതിയുടെ വ്യാമോഹത്തിൽ പെട്ടുകഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് അസാധ്യമാണ്. അങ്ങനെ ആയിരക്കണക്കിന് ആഗ്രഹങ്ങളുടെയും വ്യാമോഹത്തിന്റെയും വലയിൽ കുടുങ്ങിയിരിക്കുകയാണ് അസുര സ്വഭാവികൾ. അതിന് ഉദാഹരണം, പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായിട്ട് അവർ നരകത്തിൽ വീഴുന്നു. ഒരു മത്സ്യം എങ്ങനെയാണ് കെണിയിൽ വീഴുന്നത്? ആ മത്സ്യത്തെ കൊടുക്കാനായിട്ട് ആ വലയുടെ അറ്റത്ത് അവർ ഇത് ചെയ്യുന്നു, ഒരു ഇരയെ കൊടുക്കുന്നു. അപ്പോൾ ആ ആഹാരത്തിനുള്ള ആസക്തി മൂലം, ആ ആഹാരം കഴിക്കാനുള്ള കൊതി മൂലം മത്സ്യം അതിൽ കയറി പിടിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ വ്യാമോഹത്തിൽപ്പെട്ട് ഭൗതിക പ്രപഞ്ചത്തിന്റെ ആ രാജസിക താമസിക ഗുണങ്ങളുടെ പ്രഭാവത്തിൽപ്പെട്ട് ഒരാൾ സ്വയം മറന്ന് തന്റെ ശരീരത്തിന്റെ സുഖമാണ് എല്ലാം എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള പാപകർമ്മങ്ങളെല്ലാം ചെയ്ത്
അങ്ങനെ ആ വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങുന്നു. ആത്മസംഭാവിത സ്തബ്ധ ധനമാനമദാന്വിതാഹ യജന്തേ നാമ യജ്ഞൈസ്തേ ദംഭേനാവിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത് ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പോൾ അവരും ചിലപ്പോൾ യജ്ഞങ്ങളെല്ലാം ചെയ്യും. പക്ഷെ യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുമെല്ലാം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ സ്വയം പരിശുദ്ധരാകാൻ വേണ്ടിയിട്ട്. അതിനുള്ള നിയമങ്ങളും നിബന്ധനകളും എല്ലാം കൊടുത്തിട്ടുണ്ട് ശാസ്ത്രങ്ങളിൽ. ആ ശാസ്ത്രങ്ങളുടെ നിർദ്ദേശപ്രകാരം വേണം നമ്മൾ അതെല്ലാം ചെയ്യാൻ. എങ്കിൽ മാത്രമേ അതിന്റെ ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. പക്ഷെ ഇവരാണെങ്കിലോ പേരിന് ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ പേരിന് തന്റെ ഒരു ബലം കാണിക്കാനോ അല്ലെങ്കിൽ പദവി കാണിക്കാനോ തന്റെ പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ പേരിന് യജ്ഞങ്ങൾ ചെയ്യും. പക്ഷെ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നില്ല. കാരണം അതൊന്നും തന്നെ ഇയാളുടെ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കാൻ പ്രാപ്തമല്ല. കാരണം ഇയാൾക്ക് അതിൽ വിശ്വാസമില്ല. എങ്കിലും മറ്റുള്ളവരെ കാണിക്കാനായിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് അതിന്റെ ഫലം ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതാഹ മാം ആത്മപരദേഹേഷു പ്രദ്വിഷന്തോഭ്യസൂയകാഹ. അസുരന്മാർ മിഥ്യ അഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പോൾ അവരുടെ പക്കൽ എന്താണുള്ളത്? മിഥ്യാഹങ്കാരം. താൻ ഈ ശരീരമാണ്, ഈ ശരീരത്തിന് അധികം കഴിവുണ്ട്, ഒരുപാട് ശക്തിയുണ്ട് എന്നുള്ള ചിന്ത. ശരീരമാണ് എല്ലാം എന്ന് വിചാരിക്കുന്നു. കൂടാതെ ബലം, അഹങ്കാരം, കാമം, ക്രോധം ഇവയെല്ലാം ചേർന്നിട്ട് താൻ ഒരു വലിയ ഒരു മനുഷ്യനാണ് എന്നുള്ള ചിന്തയാണ് ആ അസുര സ്വഭാവിക്ക് ഉണ്ടാകുന്നത്. അങ്ങനെ ഭഗവാനെ വരെ പഴിക്കാൻ, നിന്ദിക്കാൻ അവർ തയ്യാറാകുന്നു. ഇവിടെ ഉദാഹരണം കൊടുത്തിരിക്കുന്നത് ശിശുപാലനാണ്. രാജസൂയ യജ്ഞമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ധർമ്മപുത്രർ തന്റെ കൊട്ടാരത്തിൽ രാജസൂയ യജ്ഞം ചെയ്യുന്നു. അതിന്റെ അധികാരിയായിട്ട് ഭഗവാൻ കൃഷ്ണനെ എല്ലാവരും ചേർന്ന് ഭഗവാൻ കൃഷ്ണനെ സിംഹാസനത്തിൽ കൊണ്ടുചെന്നിരുത്തി കാല് കഴുകിച്ച് അവർ ഭഗവാനെ അഗ്രപൂജ ചെയ്യുന്ന സമയത്താണ് ഭഗവാനോട് ഈർഷ്യാലുവായിട്ടുള്ള ശിശുപാലൻ എണീക്കുന്നത്. ശിശുപാലൻ എന്നിട്ടോ ഒരുപാട് ഭഗവാനെ കുറ്റം പറയാൻ തുടങ്ങി. നിങ്ങൾക്ക് വേറെ ആരെയും ഈ സഭയിൽ ലഭിച്ചില്ല, നിങ്ങൾക്ക് ഭീഷ്മരെ നിരോധിക്കാമായിരുന്നില്ലേ, ഭീഷ്മരെ അഗ്രപൂജ ചെയ്യിക്കാമായിരുന്നല്ലോ. അങ്ങനെ ഒരുപാട് പേരുടെ പേരെടുക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഈ വെറും ഒരു പശുക്കളെ, കാലികളെ മേച്ചുകൊണ്ടിരുന്ന ഗോപാലനെ എന്തിനു വേണ്ടിയിട്ട് നിങ്ങൾ അഗ്രപൂജ ചെയ്ത് ആ സ്ഥാനത്തിരുത്തുന്നു എന്നെല്ലാം പറഞ്ഞ് ഭഗവാനെ വളരെയധികം നിഷേധിക്കുകയും അസൂയാലുവായിട്ട് ഭഗവാനെ നിന്ദിക്കുകയും അപമാനിക്കുകയും എല്ലാം ചെയ്തപ്പോൾ എന്ത് ചെയ്യുന്നു? ഭഗവാൻ സ്വയം തന്റെ ചക്രത്തിൽ, സുദർശന ചക്രം കൊണ്ട് ആ ശിശുപാലന്റെ വധിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ശിശുപാലൻ ഭഗവാന്റെ ഗോപുരദാസനായതുകൊണ്ട്, അദ്ദേഹത്തിന്റെ ദാസനായതുകൊണ്ട് ഭഗവാനിൽ തന്നെ പോയി ചേരുകയും ചെയ്യുന്നു. പക്ഷെ എങ്കിലും അങ്ങനെയാണ് ഒരു അസുര സ്വഭാവി പ്രവർത്തിക്കുന്നത് എന്ന് ഇവിടെ ഉദാഹരണം കാണിക്കുകയാണ്. അങ്ങനെയുള്ള അസുര സ്വഭാവികളെ, ഭഗവാനെ തന്നെ നിന്ദിക്കുവാൻ മടിക്കാത്ത അസുര സ്വഭാവികളെ ഭഗവാൻ എന്താണ് ചെയ്യുക? താനഹം ദുഷത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭാൻ ആസുരീഷ്വേവ യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യ അധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അങ്ങനെയുള്ള അസുര സ്വഭാവികളെ അടുത്ത ജന്മത്തിലും ഭഗവാൻ അസുര സ്വഭാവിയായിട്ട് തന്നെ ജനിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണത്? ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാമ പ്രാപ്യൈവ കൗന്തേയ തതോ യാന്ധതമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു.
കാരണം ഒരു ജന്മത്തിൽ മനുഷ്യജന്മം കിട്ടിയിട്ടും അത് ഉപയോഗപ്പെടുത്താതെ ഭഗവാന്റെ സേവകൾ ചെയ്യാതെ അസുര സ്വഭാവം വളർത്തിയെടുത്ത ഒരു വ്യക്തിയെ അടുത്ത ജന്മത്തിലും ഭഗവാൻ അസുര സ്വഭാവത്തോട് കൂടി തന്നെ ജനിപ്പിക്കുന്നു. കാരണം ആ ജന്മത്തിലും അയാൾ ഇതുപോലെ അധമമായ പ്രവർത്തികൾ ചെയ്ത് തന്റെ പാപകർമ്മങ്ങൾ കൂട്ടി കൂട്ടി വരുന്തോറും പിന്നീട് നീച യോനിയിലേക്കാണ് പിന്നീട് താഴ്ത്തപ്പെടുകയാണ്. മൃഗങ്ങളായിട്ട് അതിലും താഴെയുള്ള ജന്മത്തിലേക്ക് എല്ലാം അവർ താഴ്ത്തപ്പെടുന്നു. കാരണം അത്രമാത്രം പാപകർമ്മങ്ങളാണ് ഇങ്ങനെയുള്ളവർ ചെയ്തു കൂട്ടുന്നത്. അതുകൊണ്ട് ഭഗവാനിലേക്ക് എത്തുവാനുള്ള അവരുടെ പ്രയത്നങ്ങൾ ഒരിക്കലും സഫലമാകുകയില്ല. കാരണം അവർക്ക് അനേകം ജന്മങ്ങൾ എടുക്കേണ്ടി വരും. കാരണം അത്രയും നീചങ്ങളായ തലത്തിലേക്ക് അവർ താഴ്ത്തപ്പെടുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അസുര സ്വഭാവികളുടെ വിധിയാണ് പറയുന്നത്. അവർ നരകത്തിലേക്ക് പോകുന്നു. ആദ്യം ഭഗവാൻ പറഞ്ഞു അവർ നരകത്തിലേക്ക് പോകും. അതിനുശേഷം വീണ്ടും ജന്മമെടുക്കുമ്പോൾ അസുര യോനിയിൽ തന്നെ ഭഗവാൻ അവർക്ക് ജന്മം കൊടുക്കുന്നു. വീണ്ടും അവർ ആസുര കർമ്മങ്ങൾ ചെയ്ത് വീണ്ടും അധപ്പതിപ്പിക്കപ്പെടുന്നു. ഒരിക്കലും അവർ ഭഗവാന്റെ അടുത്തെത്തുകയില്ല എന്നതിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ കരുണാമൂർത്തി ആയിരിക്കണം എന്നതിനാൽ അവർക്ക് എന്താണ് പ്രതീക്ഷ? അപ്പോൾ ഭഗവാൻ പറയുന്നു അവർ ഒരിക്കലും എൻ്റെ അടുക്കൽ എത്തുകയില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഒരിക്കലും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുകയില്ല എന്നാണോ? കാരണം അവർ വീണ്ടും വീണ്ടും കുറ്റകൃത്യങ്ങൾ ചെയ്ത് പാപകർമ്മങ്ങൾ ചെയ്ത് താഴ്ന്നു പോകും തോറും അവർക്ക് ഒരുപാട് ക്ലേശങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അവർ പിന്നീട് അവസാനം നിവൃത്തിയില്ലാതെ ഭഗവാനെ ശരണം പ്രാപിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ അവർ ഗതികെട്ടാണെങ്കിലും ഭഗവാനെ ശരണം പ്രാപിക്കണം എന്നുള്ള അവസ്ഥയിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവരെ വീണ്ടും വീണ്ടും നീച ജന്മത്തിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിലോ ഹിരണ്യകശിപുവിനെ പോലെ രാവണനെ പോലെ അവർക്ക് ഭഗവാന്റെ കയ്യാൽ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ അപ്പോഴും അവർക്ക് മോക്ഷം ലഭിക്കും. കാരണം ഇങ്ങനെ ഇത്രമാത്രം ആസുര സ്വഭാവമുള്ളവരെ ഭഗവാൻ തന്റെ സ്വന്തം കയ്യാൽ വധിക്കുന്നു. അതുവഴിയും അവർക്ക് മോക്ഷം ലഭിക്കും. അപ്പോൾ രണ്ടായാലും ഭഗവാന്റെ കരുണയാണ് ഇവിടെ കാണപ്പെടുന്നത് എന്ന് മനസ്സിലാക്കണം. ഇനി ഭഗവാൻ പറയുന്നത് ഒരാൾ ഇങ്ങനെ ഒരു ആസുര സ്വഭാവം ഒരാളിൽ വരാനുള്ള കാരണം എന്താണ്? ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപ്പതനത്തിലേക്ക് വഴി തെളിയിക്കും. കാരണം ശരീരമാണ് ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും അതിന്റെ പ്രതിഫലം കാണിക്കുന്നത് എവിടെയാണ്? ആ ജീവാത്മാവിനാണ്. ജീവാത്മാവാണ് നരകത്തിലേക്ക് പോകുന്നത്. ജീവാത്മാവാണ് അധമ യോനിയിലേക്ക് പതിക്കുന്നത്. കാരണം ജീവാത്മാവിനാണ് അടുത്ത ജന്മം വേറെ ഒരു ശരീരം ലഭിക്കുന്നത്. ഈ ശരീരം കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് ഈ ശരീരം ഈ ജന്മത്തിൽ ഇല്ലാതാകുന്നു. പക്ഷേ ആ ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുഭവിക്കുന്നത് ജീവാത്മാവാണ്. അടുത്ത ജന്മത്തിൽ ഇതുപോലെ അധപ്പതിച്ച ഒരു ശരീരം ലഭിച്ചു കഴിഞ്ഞാൽ ജീവാത്മാവിന് വീണ്ടും മനുഷ്യജന്മം ലഭിക്കാനായിട്ട് ഒരുപാട് ജന്മങ്ങൾ കഴിയേണ്ടി വരും. അതുകൊണ്ട് ഈ നരക കവാടങ്ങൾ നമ്മൾ ഉപേക്ഷിക്കണം. കാമം, ക്രോധം, ലോഭം മുതലായിട്ടുള്ള കവാടത്തിലൂടെ പോകാതെ ആ സൈഡിലേക്ക് തന്നെ നമ്മൾ തിരിയരുത്. കാരണം അത് ജീവാത്മാവിന്റെ അധപ്പതനത്തിന് വഴി തെളിയിക്കും എന്ന് മനസ്സിലാക്കുക. നരകത്തിന് കവാടങ്ങൾ, നരകത്തിലേക്ക് നമ്മളെ നയിക്കുന്ന വഴിയാണ് ഈ 3 വഴികൾ. കാമം, ക്രോധം, ലോഭം. അവ നമ്മളെ ജീവാത്മാവിന്റെ അധപ്പതനത്തിലേക്ക് നയിക്കുന്നു. എന്നാൽ നേരെ മറിച്ച് ഭഗവാനിലേക്ക് നയിക്കുന്ന വഴി ഏതാണ്? ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനിലേക്ക് നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് വഴിയാണ് സ്വീകരിക്കേണ്ടത്? ഒരു ആചാര്യനെ സ്വീകരിക്കുക, ഗുരുവായിട്ട് സ്വീകരിക്കുക. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമുള്ള വഴികളിലൂടെ നടക്കുവാൻ നമ്മൾ പരിശ്രമിക്കണം. അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച് ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ശരീരത്തിന്റെ തപസ്സുകളെല്ലാം അനുഷ്ഠിച്ച് നമ്മൾ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ച് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനായിട്ട് പരിശ്രമിക്കണം. അത് നമ്മളെ ഭഗവാനിലേക്ക് എത്തിക്കുന്നു.
അത് അപ്പോൾ നരകത്തിന്റെ വാതിലുകളിലേക്ക് നമ്മൾ തിരിയാതെ ആധ്യാത്മികമായിട്ടുള്ള ഭഗവാൻ ഉപദേശിച്ചു തരുന്ന വഴിയിലൂടെ മുന്നേറുവാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്നാണ് പറയുന്നത്. നരകത്തിന്റെ 3 കവാടങ്ങളാണ് കാമം, ക്രോധം, ലോഭം. ഇത് അതായത് ലോഭം എന്ന് പറയുമ്പോൾ ധനം സമ്പാദിക്കാനുള്ള ആസക്തി, കാമം എന്ന് പറയുമ്പോൾ ഇന്ദ്രിയ സുഖഭോഗത്തിനുള്ള ആസക്തി, ക്രോധം എന്നുള്ളത് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാതെ വരുമ്പോൾ നമ്മൾ ക്രോധിതരായിട്ട് മാറുന്നു. അത് നമ്മളെ പാപകർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ട് 3ഉം നമ്മൾ ഉപേക്ഷിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഈ 3ലേക്കും നമ്മൾ ആകർഷിതരാകുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കാതെ, ശാസ്ത്ര പ്രമാണങ്ങൾ ഒന്നും തന്നെ അനുസരിക്കാതെ, ഒന്നിനെ കുറിച്ചുമുള്ള അറിവില്ലായ്മയും അജ്ഞാനവും നമ്മളെ ഇതിലേക്ക് നയിക്കും. അതായത് ഭഗവാന്റെ ഉപദേശങ്ങൾ എന്താണ് എന്ന് അറിയാതിരിക്കുക, ശാസ്ത്ര പ്രമാണങ്ങൾ എന്താണ് എന്ന് അറിയാതിരിക്കുക, ഒരു ഗുരുവിന്റെ വഴികാട്ടൽ ഇല്ലാതിരിക്കുക, ഇതെല്ലാം തന്നെ നമ്മളെ അജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ അജ്ഞാനം അല്ലെങ്കിൽ അവിദ്യ നമ്മളെ പാപകർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ശരിയേത് തെറ്റേത് എന്നുള്ള വഴി അറിയാതിരിക്കുന്നതും അജ്ഞാനമാണ്. അതും നമ്മളെ പാപകർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ട് ശാസ്ത്ര പ്രമാണങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. യശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരതഃ ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാകില്ല. അപ്പോൾ ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിച്ചുള്ള, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ള ഒരു ജീവിതമായിരിക്കണം നമ്മൾ നയിക്കുന്നത്. അതുവഴി നിയന്ത്രിതമായ ഒരു ജീവിതം നയിക്കുകയും അതുവഴി ഭഗവാന്റെ ഉപദേശങ്ങളെ മനസ്സിലാക്കാനും ജ്ഞാനം കരസ്ഥമാക്കാനും ശാന്തിയോടും സമാധാനത്തോടുമുള്ള ഒരു ജീവിതം നയിക്കാനും നമുക്ക് സാധ്യമാകുന്നു. അതുകൊണ്ട് അതായിരിക്കണം, ആ വഴി ആയിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. തസ്മാ ശാസ്ത്രം പ്രമാണം തേ കാര്യവ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഏതാണ് ശരിയായ വഴി എന്ന് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ധർമ്മശാസ്ത്രങ്ങൾ പഠിച്ചിരിക്കണം, ഭഗവാന്റെ ഉപദേശങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏതാണ് ശരിയായ വഴി എന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. അതുമൂലം ക്രമേണ ഉന്നതി പ്രാപിക്കാൻ സാധിക്കും. അപ്പോൾ വൈദിക സാഹിത്യങ്ങൾ അല്ലെങ്കിൽ ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിച്ചുള്ള ഒരു ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത്. പക്ഷേ അതൊന്നുമില്ലെങ്കിലും കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിലും ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിച്ചുള്ള ജീവിതമാണ് നമ്മൾ നയിക്കുന്നത്. ഭഗവത്ഗീതയിലൂടെ പ്രഭുപാദ പറഞ്ഞു തന്നിരിക്കുന്നു എന്താണ് നമ്മൾ കൃത്യമായിട്ട് ഒരു ജീവിതത്തിൽ ചെയ്യേണ്ടത്. രാവിലെ മുതൽ രാത്രി വരെ നമ്മുടെ ജീവിതം എങ്ങനെ നയിക്കണം എന്ന് പ്രഭുപാദ പറഞ്ഞു തന്നിരിക്കുന്നു. അതനുസരിച്ച് ജീവിക്കുകയാണെങ്കിലും നമ്മൾ ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ജീവിതമായിരിക്കും. ചൈതന്യ മഹാപ്രഭു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്താണത്? ചൈതന്യ മഹാപ്രഭുവിന്റെ അഭിപ്രായത്തിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയും പിന്നീട് ഭാഗവതം, ഭഗവത്ഗീത മുതലായവ വായിക്കുകയും പിന്നെ ഭഗവാൻ അർപ്പിച്ച പ്രസാദം സേവിക്കുകയും ഇത്രമാത്രം ചെയ്താൽ മതി. നമ്മൾ കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് മുന്നേറാനുള്ള ശക്തി ഭഗവാൻ സ്വയം തരുന്നു. അപ്പോൾ അങ്ങനെ ശാസ്ത്ര പ്രമാണം എന്നുള്ളത് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അതനുസരിച്ച് ജീവിക്കുന്നത് നമുക്ക് ഉന്നതിയിലേക്ക് നമ്മളെ നയിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. ഈ ഭക്തി സാധനകളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ട് എന്ന് പറയാം. അയാൾ ശരിയായ നിഗമനത്തിൽ എത്തിയിരിക്കുന്നു. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നതും കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞത് അതെന്താണ്? വേദേശ സർവൈർ അഹമേവ വേദ്യഃ.
വേദങ്ങളിലൂടെ അറിയേണ്ടത് എന്നെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാനെ മനസ്സിലാക്കാനാണ്, ഭഗവാനിലേക്ക് എത്താനാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. അപ്പോൾ കൃഷ്ണാവബോധത്തിലൂടെ മുന്നേറുന്നത് നമ്മളെ ഭഗവാനിലേക്ക് എത്തുന്നു. അത് ശാസ്ത്രവിധി പ്രകാരമുള്ള ഒരു ജീവിതമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനും ഭഗവാന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കാനും ഭാഗവതവും ഭഗവത്ഗീതയും നിരന്തരം കേൾക്കാനുമുള്ള ഒരു വഴി നമ്മൾ കണ്ടെത്തണം. അങ്ങനെയുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ, ഭഗവാന്റെ ഉപദേശപ്രകാരമുള്ള ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നത്, അതുവഴി നമുക്ക് ഭഗവാനിലേക്ക് എത്തുവാനായിട്ട് സാധിക്കുന്നു. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ.